Their energy frugality can be gauged by the fact that the house does not have a refrigerator. Instead, food is preserved using an earthen container built into the floor of the kitchen. ഇത് ഞങ്ങൾ ഉപയോഗിക്കുന്ന സ്വാഭാവിക കൂളറാണ്. ഇതൊരു ഫ്രിഡ്ജിൻ്റെ കുറച്ച് എഫക്റ്റ് കിട്ടുന്നൊരു സംഭവമാണ്. കാര്യം ഇതിന് ചുറ്റുമൊരു ഇഷ്ടികേൻ്റെ ഒരു ലെയർ കെട്ടിയിട്ടുണ്ട്. പിന്നെ അതിൽ പൂഴി നിറച്ചിട്ടുണ്ട്. നടുക്കൊരു വലിയ മൺപാത്രമാണ്. ഇതിൽ ഈ പൂഴി നനയ്ക്കുമ്പോൾ ആ നനവ് ഉള്ളിലേക്ക് കയറിയിട്ട് നല്ലൊരു തണുപ്പ് അകത്തുണ്ടാകും. ഇതിനകത്ത് ഏകദേശം 10 ഡിഗ്രി വരെ താപനില നിൽക്കുന്നതുകൊണ്ട് നമുക്ക് സാധനം കേടുകൂടാതെ നിൽക്കും എന്ന് മാത്രമല്ല അതിൻ്റെ പോഷകങ്ങളൊന്നും നഷ്ടപ്പെടുകയും ചെയ്യില്ല. ഇതിൽ മണ്ണിൻ്റെ ഈർപ്പം എപ്പോഴും നമ്മൾ നിലനിർത്തേണ്ട ആവശ്യമുണ്ട്. ഈർപ്പമില്ലെങ്കിൽ തണുപ്പുണ്ടാവില്ല. അതിനായിട്ട് നമ്മൾ നോക്കിയിട്ട് മണ്ണ് ഡ്രൈ ആകുമ്പോഴൊക്കെ നനച്ച് കൊടുക്കണം.